അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ചുമ എന്ന് പറയുന്ന രോഗം നമ്മെ വല്ലാതെ അലട്ടാറുണ്ട്. എന്നാൽ അതിനുള്ള ഒരു നല്ല ഔഷധ പരിഹാരമാണ്, ഒരു ചികിത്സാ രീതിയാണ് നിങ്ങൾക്ക് ഞാൻ ഇന്ന് സമർപ്പിക്കാൻ പോകുന്നത്. നമുക്കറിയാം, നാം ഒക്കെയും പലപ്പോഴായി ചുമ എന്ന് പറയുന്ന രോഗവുമായി വല്ലാതെ കഷ്ടപ്പെടാറുണ്ട്. എന്നാൽ വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്ന ഒരു ചെറിയ ചികിത്സാ രീതി നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. ഇരുമ്പാണി തീയിൽ ഇട്ടു നീ പഴുപ്പിക്കണം, പശുവിൻ്റെ പാല് കറന്നുടൻ അതിലാക്കണം. കുടിച്ചാൽ വെറും വയറ്റിൽ തനിച്ച പാലും, മാറുന്നതാ ചുമ ഏത് തന്നായാലും. കണ്ടോ, മഹാനായ തഴവ ഉസ്താദ് നമുക്ക് പറഞ്ഞു തരുന്ന ഒരു നല്ലൊരു മരുന്നാണ്. ഇരുമ്പാണി നന്നായി പഴുപ്പിച്ചതിന് ശേഷം അത് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, പശുവിൽ നിന്ന് പാല് കറന്ന ഉടനെ അതിലേക്കിടുകയും അങ്ങനെ ആ പാല് വെറും വയറ്റിൽ കുടിക്കുകയും ചെയ്താൽ ഏത് ചുമയായാലും അത് മാറുമെന്നാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ധാരാളം ചികിത്സാ രീതികളുണ്ട്. നമുക്ക് തിബ്ബുൻ നബിയൊക്കെ നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വീകരിച്ച ആ ചികിത്സാ രീതികളാണ് യഥാർത്ഥത്തിൽ നമുക്ക് സ്വീകരിക്കേണ്ടത്. അതുകൊണ്ട് ഈ ചികിത്സാ രീതി നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. ചുമ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ പരീക്ഷിക്കുകയാണെങ്കിൽ, ചികിത്സിക്കുകയാണെങ്കിൽ നമ്മുടെ രോഗം ഭേദമാവാൻ ഇത് നല്ലൊരു മാർഗമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ രോഗങ്ങളിൽ നിന്നും, എല്ലാ വിഷമങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.